നമസ്കാരം, ഞാൻ ഡോക്ടർ ആദിത്യ ഷണായി, കൺസൾട്ടൻറ്റ് യൂറോളജിസ്റ്റ്, മലബാർ ഹോസ്പിറ്റൽ എരഞ്ഞിപ്പാലം, കോഴിക്കോട്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കുട്ടികളിൽ രാത്രി മൂത്രമൊഴിക്കുന്ന കണ്ടീഷനെ കുറിച്ചിട്ടാണ്. ഇത് ഒരു അസുഖമായിട്ട് ഒരിക്കലും കണക്കൂട്ടേണ്ട കാര്യമല്ല. കാരണം യൂഷ്വലി ഒരു 3-4 വയസ്സ് വരെ മലത്തിൻ്റെയും മൂത്രത്തിൻ്റെ കൺട്രോളിൽ കുട്ടികളിൽ വരാൻ വേണ്ടിയിട്ട് ആ മെച്യൂരിറ്റി വരുന്നവരെ അത് കാണുന്നതാണ്. എന്നാൽ 3-4 വയസ്സിൻ്റെ മുകളിൽ, പ്രത്യേകിച്ച് 5 വയസ്സിൻ്റെ മുകളിൽ ഇത് കാണുകയാണെങ്കിൽ നമ്മൾ ഒരുപക്ഷെ അത് ചില ആൾക്കാരിൽ ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇത് ഒരു ന്യൂറോളജിക്കൽ മെച്യൂരിറ്റി എത്തുന്നവരെ ചില കുട്ടികളിൽ കുറച്ച് ഏജ് കഴിയുന്നവരെ കാണപ്പെടാം. എന്നാൽ യൂഷ്വലി 5-6 വയസ്സിന് ശേഷം വളരെ അപൂർവമായിട്ട് കാണപ്പെടുവരൂ. വളരെ അപൂർവമായിട്ട് 15 വയസ്സ് വരെ കുട്ടികളിൽ ചിലപ്പം നമ്മൾ 1% പേരിൽ അത് കാണലുണ്ട്, വേറൊരു അസുഖത്തിൻ്റെ ലക്ഷണമില്ലാതെ. എന്നാൽ കുറച്ച് ഏജുള്ള കുട്ടികളിൽ ഇത് കാണുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വേറെന്തെങ്കിലും അസുഖത്തിൻ്റെ ലക്ഷണമാണോ, പ്രത്യേകിച്ച് ഞരമ്പിൻ്റെയോ ജന്മനയുള്ള ബ്ലാഡറിൻ്റെ ലക്ഷണത്തിൻ്റെ അസുഖത്തിൻ്റെ ലക്ഷണമാണോ എന്ന് നമ്മൾ നോക്കേണ്ടതാണ്. നമ്മളീ പറഞ്ഞു വന്ന കണ്ടീഷൻ 3-4 കാരണങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് യൂഷ്വലി കാണപ്പെടുന്നത്. അതിൽ ഒന്ന്, രാത്രി ചില കുട്ടികൾക്ക് ഉണ്ടാകുന്ന മൂത്രത്തിൻ്റെ അളവ് സാധാരണയായിട്ടും കൂടുതലായിരിക്കും. അപ്പം മൂത്രസഞ്ചി പെട്ടെന്ന് നിറയുകയും അവർ കൺട്രോളില്ലാതെ രാത്രി മൂത്രമൊഴിച്ച് കളയുന്നു. ചില കുട്ടികളിൽ മൂത്രസഞ്ചിയുടെ ടോൺ അഥവാ ശക്തി ഭയങ്കര കൂടുതലായിട്ട് നിൽക്കുന്നു. അപ്പം ചെറിയൊരു മൂത്രം തന്നെ മൂത്രസഞ്ചിയിൽ സംഭരിക്കുമ്പം പെട്ടെന്ന് തന്നെ മൂത്രം ഒഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുന്നു. ചില കുട്ടികൾക്ക് എന്നാൽ ഉറക്കിൻ്റെ ഗാഢത വളരെ കൂടുതലായിട്ട് ഉണ്ടാവും. അപ്പം മൂത്രസഞ്ചിയിൽ മൂത്രം നിറഞ്ഞു കഴിഞ്ഞാൽ ആ തക്ക സമയത്ത് അതിൻ്റെ സിഗ്നൽ തലച്ചോറ് എത്താതിരിക്കുകയും മൂത്രം തന്നാലെ ഒഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. ഈ പറഞ്ഞ കാരണങ്ങൾ കൂടാതെ ചില ചെറിയ കാര്യങ്ങൾ മേൽപ്പറഞ്ഞ പ്രശ്നങ്ങളൊന്നും കൂടി രൂക്ഷമാക്കാം. പ്രത്യേകിച്ച് എല്ലാ ദിവസവും വയറ്റിൽ നിന്ന് കൃത്യമായിട്ട് പോവാത്ത കുട്ടികൾക്ക് മലം ബന്ധം വന്നിട്ട് മൂത്രസഞ്ചിയുടെ ബാക്കിൽ മലം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ഇറിറ്റേഷൻ കൊണ്ട് മൂത്രം ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കാം. കാലാവസ്ഥേൻ്റെ മാറ്റം, ചിലപ്പോൾ തണുപ്പുള്ള സമയത്തൊക്കെ മൂത്രം കൂടുതലായിട്ട് പോവാം. അതേമാതിരി സ്ട്രെസ്സുള്ള സമയത്ത്, ആ സമയത്ത് മാത്രം കൂടുതലായിട്ട് മൂത്രത്തിൽ ഉറക്കത്തിൽ ഈ മൂത്രം ഒഴിക്കുന്ന പ്രശ്നങ്ങൾ ഒന്നും കൂടി രൂക്ഷമാവാം. നമുക്ക് ശ്രദ്ധിക്കേണ്ടത് വളരെ അപൂർവമായിട്ട് ചില ആൾക്കാർക്ക് ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ കൊണ്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഈ രാത്രിയിൽ ഉറക്കത്തിൽ മൂത്രം പോകുന്ന പ്രശ്നം വരാം. പ്രത്യേകിച്ച് നട്ടലിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ജന്മനയുള്ള മൂത്രസഞ്ചിൻ്റെ പ്രശ്നങ്ങളോ ഈ കാരണങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ വളരെ സീരിയസ് ആയി എടുക്കുകയും അതിന് ചികിത്സ തേടേണ്ടതുമാണ്. ഈ രാത്രിയിൽ മൂത്രമൊഴിക്കുന്ന അസുഖം നമുക്ക് ചികിത്സയുടെ ഭാഗത്തിന് വേണ്ടിയിട്ട് 2 തരത്തിലായി നമുക്ക് തരംതിരിക്കാം. ഒരു ആദ്യത്തെ തരത്തിൽ പെടുന്ന കുട്ടികൾ കുറേ കാലമായിട്ട് മൂത്രം എല്ലാ ദിവസവും ഒഴിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മിക്ക ദിവസം മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളായിരിക്കാം. അവരിൽ ഈ ന്യൂറോളജിക്കൽ മെച്യൂറേഷൻ കൃത്യമായിട്ട് വരാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ നടക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് നമുക്ക് കരുതാം. യൂഷ്വലി ചില കുട്ടികൾക്ക് എന്നാൽ ആദ്യം ഈ കൺട്രോൾ വന്ന ശേഷം കുറേ കാലത്തിന് ശേഷം, മേ ബി 1-6 മാസത്തിന് ശേഷം, രണ്ടാമത് കൺട്രോളില്ലാതെ മൂത്രമൊഴിക്കുന്ന പ്രശ്നം വരാം. അത് നമുക്ക് കുറച്ചും കൂടി സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണ്. എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഇത് രണ്ടാമതായിട്ട് വന്നിരിക്കുന്നത്. എന്നാൽ അതിലും ഭൂരിഭാഗം വലിയ നിസ്സാരമായ സ്ട്രെസ്സോ അല്ലെങ്കിൽ മൂത്ര ഇൻഫെക്ഷനോ ആയിരിക്കും കാരണം. ഇനി ചില കുട്ടികൾക്ക് രാത്രിയുള്ള പ്രശ്നമല്ലാതെ രാവിലെയും കൂടി ചെറിയ കുഴപ്പങ്ങളും കാണാം. ഇങ്ങനത്തെ ഈ അസുഖലക്ഷണങ്ങൾ രാവിലെ കാണിക്കുന്ന കുട്ടികൾക്ക് കുറച്ചും കൂടി സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ചില കുട്ടികൾക്ക് രാവിലെ മൂത്രം പിടിച്ചു നിൽക്കാനുള്ള ബുദ്ധിമുട്ട്, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കണം എന്നീ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ആൾക്കാർക്ക് ചിലപ്പം മൂത്രസഞ്ചിയുടെ വിസ്തൃതി കുറവോ വേറെന്തെങ്കിലും ഞരമ്പിൻ്റെ പ്രശ്നങ്ങളോ ഉണ്ടാവാം. അപ്പോൾ അത് നമ്മൾ ഡീറ്റെയിലായി ചെക്ക് ചെയ്തിട്ട് മാത്രമേ അതിനുള്ള ചികിത്സ തുടങ്ങൂ. ഈ പ്രശ്നം കൊണ്ട് കുട്ടികൾക്ക് എന്തൊക്കെ പ്രോബ്ലംസ് വരാം? യൂഷ്വലി അത് അവർക്ക് വല്ലാണ്ട് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കും. പ്രത്യേകിച്ച് കുട്ടികൾ അവർ അച്ഛമ്മമാർ ശാസിക്കുകയാണെങ്കിൽ അവർക്ക് എപ്പോഴും പുറത്തേക്ക് പോകാനും വേറെ കുട്ടികളായിട്ട് ഇടപഴകാനും രാത്രി വേറെ സ്ഥലത്ത് പോയി നിൽക്കാനൊക്കെ മടി വരും. അപ്പം അവർ എപ്പോഴും ഇങ്ങനത്തെ സിറ്റുവേഷൻ ഒഴിഞ്ഞു മാറാൻ നിൽക്കുമായിരിക്കും. മാത്രമല്ല ഈ മൂത്രം നനയുന്നതുകൊണ്ടും അതിൽ അറിയാതെ ഉറങ്ങിക്കിടക്കുവാണെങ്കിൽ ആ തൊലിപ്പുറത്ത് വരുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ഫംഗൽ ഇൻഫെക്ഷനും തൊലിയിൽ പൊട്ടുകളൊക്കെ വരാം. ട്രീറ്റ്മെൻറ്റ് കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ കുട്ടികൾക്കും ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. നേരത്തെ പറഞ്ഞമാതിരി ഒരു ഏജ് കൂടുന്തോറും ഇതിൻ്റെ തന്നാലെ മാറിപ്പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നമുക്ക് യൂഷ്വലി 1-6 വയസ്സ് വരെ ഒന്നും ചെയ്യാതെ വെയിറ്റ് ചെയ്യാം. എന്നാലും ചെറിയ ജീവിതശൈലികളിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ എണ്ണവും അതേമാതിരി ബുദ്ധിമുട്ടൊക്കെ കുറക്കാൻ പറ്റും. കുട്ടികൾക്ക് രാത്രി ഉള്ള മൂത്രത്തിൻ്റെ അളവ് കുറക്കുന്നതിന് വേണ്ടിയിട്ട് 7 മണിക്ക് ശേഷം പരമാവധി വെള്ളം കൊടുക്കാതിരിക്കാം. നിർബന്ധം പറയുകയാണെങ്കിൽ മാത്രം 1/2 ഗ്ലാസ് വെള്ളം കൊടുക്കാം. പിന്നെ ഉറങ്ങുന്ന മുമ്പ് നിർബന്ധമായിട്ടും മൂത്രമൊഴിക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
സാധാരണ കുട്ടികൾ ഒരു 12 മണിക്കോ 1 മണിക്കോ ആദ്യമായിട്ട് മൂത്രം ഒഴിച്ച് ഉറക്കത്തിൽ പോവുകയാണെങ്കിൽ ഒരു അലാം വെച്ചിട്ട് അല്ലെങ്കിൽ കുട്ടീനെ എണീപ്പിച്ചിട്ട് നിങ്ങൾ തന്നെ മൂത്രം ഒഴിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കണം. കാലക്രമേണ കുട്ടികളത് തിരിച്ചറിയുകയും സ്വന്തമായിട്ട് എണീച്ചിട്ട് മൂത്രം ഒഴിക്കുകയും ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു ഇത്. ശരി, നേരത്തെ പറഞ്ഞ ജീവിതശൈലി മാറ്റങ്ങൾ കൊണ്ട് മാത്രം സിംറ്റംസ് കൺട്രോൾ ആവുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അഥവാ കൂടുതൽ രൂക്ഷമായ സിംറ്റംസ്, രാത്രികൾ മിക്ക ദിവസം മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുക, 3-4 തവണയായിട്ട് മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുക, പകൽ മൂത്രം കൺട്രോൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോവുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും മരുന്നിൻ്റെ സഹായം വേണ്ടി വരും. അതേമാതിരി ഒരു പരിധിയിലങ്ങോട്ട് നമ്മൾ ഏജ് കഴിഞ്ഞ് വെയിറ്റ് ചെയ്യുകയാണെങ്കിലും മാറ്റമില്ലെങ്കിൽ നമുക്ക് മരുന്നിൻ്റെ സഹായം വേണ്ടി വരും. യൂഷ്വലി നമ്മൾ ഉപയോഗിക്കുന്നത് മൂത്രസഞ്ചിയുടെ ടോൺ കുറക്കാനുള്ള മരുന്നുകളാണ്. ഇതിലെല്ലാം ഉപരി ചില കാര്യങ്ങൾ നമ്മൾ കുട്ടികൾ കാണുകയാണെങ്കിൽ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. ഒരുപക്ഷെ അവർക്ക് അതിൻ്റെ അടിത്തട്ടിൽ വേറെ ഞരമ്പിൻ്റെ രോഗങ്ങളോ അസുഖങ്ങളോ കൊണ്ടായിരിക്കാം ഈ മൂത്രം രാത്രി ഒഴിക്കുന്നത് ഉണ്ടാവുന്നത്. അതിൽ ചില ലക്ഷണങ്ങൾ നമുക്ക് അറിയേണ്ടത് നന്നായിരിക്കും. കാലിൽ ബലക്കുറവ്, ഞരമ്പിൻ്റെ അസുഖം ഓൾറെഡി അറിയുന്ന ആൾക്കാർ, അസാധ്യമായ നടുവേദന, മൂത്രം പകലും അറിയാതെ പോയി പോവാം, മൂത്രം ഒഴിക്കാൻ ബുദ്ധിമുട്ട്, ഇടയ്ക്കിടയ്ക്ക് മൂത്രപ്പഴുപ്പ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മൂത്രത്തിൻ്റെ അസുഖം ഓൾറെഡി സ്കാനിങ്ങിലോ തിരിച്ചറിയുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ ഒരിക്കലും അത് നിസ്സാരമായി എടുക്കരുത്. ഡോക്ടറെ തന്നെ കാണിച്ചിട്ട് അതിൻ്റേതായ എക്സ്പേർട്ട് ചികിത്സ എടുക്കേണ്ടതാണ്.